കമ്പം ടൗണിൽ ഇറങ്ങിയ അരിക്കൊമ്പനെ നാളെ മയക്കുവെടി വയ്ക്കുമെന്ന വിവരം. കോയമ്പത്തൂരിൽ നിന്നും ഇന്ന് വൈകിട്ട് കുങ്കിയാനകൾ പുറപ്പെടും. സ്വയംഭു, മുത്തു എന്നീ ആനകളാണ് എത്തുക. ശ്രീകാന്ത് ഉണ്ട് ഇടുക്കിയിൽ നിന്ന് വിവരങ്ങൾ നൽകാൻ. ശ്രീകാന്ത്, ഇപ്പോഴീ അരിക്കൊമ്പനെ തുരത്തുക എന്നതാണ് ഇനിയിപ്പോൾ തമിഴ്നാട് സർക്കാർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. മയക്കുവെടി വെക്കുന്ന കാര്യത്തിൽ ഇപ്പോഴും തീരുമാനമായിട്ടില്ല. ഓപ്പറേഷൻ അരിക്കൊമ്പൻ 3 മണിക്ക് തുടങ്ങുമെന്ന് അറിയുന്നു. എന്തൊക്കെയാണ് വനംവകുപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? നിലവിൽ തമിഴ്നാട് വനംവകുപ്പിൽ നിന്നും കിട്ടുന്ന വിവരമനുസരിച്ച് കോയമ്പത്തൂർ ടോപ് സ്ലിപ്പിൽ നിന്നും 2 കുങ്കിയാനകൾ കമ്പത്തേക്ക് പുറപ്പെടാൻ പോകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. വൈകുന്നേരം 7 മണിയോടുകൂടിയാണ് ഈ ആനകൾ 2 എണ്ണം, സ്വയംഭൂ, മുത്തു എന്നീ കുങ്കിയാനകൾ നേരെ കമ്പത്തേക്ക് എത്തുന്നത്. ഈ കുങ്കിയാനകളുടെ കൂടി സഹായത്തോടെ ആനയെ തിരികെ കാട്ടിലേക്ക് കടത്തിവിടുക എന്നുള്ളതാണ് അവർ ഉദ്ദേശിക്കുന്നത്. 7 മണിക്കൂറിലധികം യാത്രയുണ്ട് ഈ ടോപ് സ്ലിപ്പിൽ, കോയമ്പത്തൂർ ടോപ് സ്ലിപ്പിൽ നിന്നും ഈ കമ്പത്തേക്ക് എത്താൻ. പുലർച്ചെയോടെ മാത്രമേ ഈ കുങ്കിയാനകൾ ഇവിടെ എത്തിച്ചേരുകയുള്ളൂ. ഈ ആന തിരികെ വനത്തിലേക്ക് മടങ്ങിയില്ല എങ്കിൽ ഈ മയക്കുവെടി വെച്ച് കുങ്കിയാനകളുടെ സഹായത്തോടെ ഈ വനത്തിനുള്ളിലേക്ക് കയറ്റിവിടുന്നതാണ് നിലവിൽ അവർ ആലോചിക്കുന്നത്. നാളെ മാത്രമേ അങ്ങനെയെങ്കിൽ ഈ മയക്കുവെടി വെക്കേണ്ടി വരുന്നെങ്കിൽ ആ നടപടിയിലേക്ക് കടക്കുകയുള്ളൂ. അന്തിമ തീരുമാനം എടുത്തിട്ടില്ല. അങ്ങനെ കടുത്ത നടപടിയിലേക്ക് പോകേണ്ടി വരുന്നെങ്കിൽ അതിന് ഈ കുങ്കിയാനകളുടെ സഹായം കൂടിയേ തീരൂ. അതിനുവേണ്ടിയാണ് ഈ കുങ്കിയാനകളെ കൊണ്ടുവരുന്നത്. മുത്തു, സ്വയംഭൂ എന്ന ആനകളാണ്. നമ്മുടെ കോടനാട് ആന പരിശീലന കേന്ദ്രം പോലെ തന്നെയുള്ള ഒരു ആന പരിശീലന കേന്ദ്രമാണ് ഈ കോയമ്പത്തൂരിലെ ടോപ് സ്ലിപ്പ് എന്ന് പറയുന്നത്. അവിടെ നിന്നുള്ള ആനകളാണ് ഇവ രണ്ടും. ഇവയെ കൊണ്ടുവന്ന ശേഷമായിരിക്കും ഈ അരിക്കൊമ്പനെ തിരികെ കാട്ടിലേക്ക് കയറ്റുന്നതിനുള്ള ശ്രമം നടത്തുക. പക്ഷേ ഈ കുങ്കിയാനകളെ കൊണ്ടുള്ള ശ്രമം വിജയിച്ചില്ലെങ്കിൽ മയക്കുവെടി വെച്ചതിന് ശേഷമായിരിക്കും ആനയെ വനത്തിനകത്തേക്ക് കൊണ്ടുപോവുക. എന്തായാലും അത്തരം നടപടികളൊക്കെ നാളെ മാത്രമേ നടക്കാൻ സാധ്യതയുള്ളൂ. 5 മണിക്ക് ശേഷം ഒരു തരത്തിലുള്ള ഓപ്പറേഷൻസും നടക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ് CCF സംസാരിച്ച ഘട്ടത്തിൽ CCF തന്നെ. ഇന്ന് എന്തായാലും ഏതെങ്കിലും തരത്തിലുള്ള നീക്കങ്ങൾ വനംവകുപ്പിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകാനിടയില്ല എന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കുന്നത്. ആന ജനവാസ മേഖലയിൽ ഇറങ്ങി പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കാനുള്ള ശ്രമങ്ങളാകും നിലവിൽ ഇപ്പോൾ ഉണ്ടാകാൻ പോകുന്നത് ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും. ഒപ്പം തന്നെ ജനങ്ങൾ ആനയെ ഏതെങ്കിലും തരത്തിൽ പ്രകോപിക്കാതിരിക്കാനുള്ള നീക്കവും പോലീസിന്റെ ഭാഗത്ത് ഉണ്ടാകും. ആ നടപടികൾ മാത്രമായിരിക്കും ഇന്നുണ്ടാകാൻ പോകുന്നത്. അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും ഒരു നടപടിയിലേക്ക് കടക്കാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സാധിക്കില്ല എന്നാണ് വനംവകുപ്പും തമിഴ്നാട് വനംവകുപ്പും വ്യക്തമാക്കുന്നത്. കുങ്കിയാനകൾ എത്തട്ടെ എന്ന നിലപാടിലാണ് അവർ. കുങ്കിയാനകളെ കൊണ്ടുവന്ന് ആനയെ തുരത്തി ഓടിക്കുക വനത്തിലേക്ക്, അതായിരിക്കും ആദ്യ ശ്രമം. വിജയിച്ചില്ലെങ്കിൽ നാളെ മയക്കുവെടി വെക്കുന്നതിലേക്ക് കാര്യങ്ങൾ നീങ്ങും. ശേഷം വനത്തിലേക്ക് കൊണ്ടുവിടുക എന്നതായിരിക്കും അവർ ആലോചിക്കാൻ പോകുന്നത്. ശരി, വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ശ്രീകാന്ത് ഇടുക്കിയിൽ നിന്ന്.